प्यार हुआ इकरार हुआ है, प्यार से फिर क्यों डरता है दिल, कहता है दिल रास्ता मुश्किल, मालूम नहीं है कहाँ मंजिल. പാടിപ്പോകും. മോശം അങ്ങനെയാണ്. സുഹാന മോശം. Hey friends, wish you all a very pleasant day and welcome back to Ailey's Travel Diaries. നല്ലൊരു മഴ ദിവസം. ഈയിടെയായിട്ട് ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ ഷെയർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയില്ല, മനസ്സിനൊരു സുഖമില്ല, ആകെ ഡൗൺ ആയി പോകണം. ഹൗ ക്യാൻ വി ബി പോസിറ്റീവ് ദീസ് ഡേയ്സ്? ശരിയാണ്, അങ്ങനെയുള്ളൊരു സമയത്തൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. എന്ന് വെച്ച് വിട്ടുകൊടുക്കാൻ പറ്റുമോ? നോ, വി ഹാവ് ടു ട്രൈ അവർ ബെസ്റ്റ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ. ജീവിതത്തിൽ എന്തൊക്കെ പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒക്കെ ഇങ്ങനെ തളർന്നിരുന്നാൽ പറ്റുമോ? നോ, വി ഹാവ് ടു ഗെറ്റ് അപ്പ്. അതിനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. ഞാനിന്നൊരു വഴി കണ്ടെത്തി. നല്ല ചൂടുള്ള ദോശയും ചമ്മന്തി ഉണ്ടാക്കി, തേങ്ങാ ചമ്മന്തി. കേൾക്കുമ്പോൾ തമാശ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഒരു ദോശയും ചമ്മന്തിയും കഴിക്കാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാത്ത എത്ര പേരുണ്ടാവും എന്നൊന്നും ആലോചിച്ച് നോക്കിയേ. സോ I feel blessed. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ടേ, ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട് നമ്മൾ വളരെ അപ്രധാനമാണെന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ നിസ്സാരമാണെന്ന് വിചാരിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ വളരെ എനർജറ്റിക്കാക്കി വയ്ക്കാൻ സഹായിക്കുന്നുണ്ടെന്ന്. ചിലപ്പോഴൊക്കെ നമ്മളത് ശ്രദ്ധിക്കാണ്ട് പോകും തിരക്കിനിടയ്ക്ക്. പക്ഷെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, എന്നതാണ് സത്യം. എഴുത്തൊന്നും ഇപ്പോൾ പതിവില്ല. എന്നാലും മഴ തരുന്ന ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ച് പോവും. നേരത്തെ പാട്ട് പാടിയതുപോലെ. എസ്പെഷ്യലി ഇങ്ങനെയുള്ള സമയത്ത് പെൻസിലുകൊണ്ട് എഴുതാനാണ് എനിക്കിഷ്ടം. കൈയക്ഷരങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഐ ലവ് ഇറ്റ്. കുഞ്ഞായിരുന്ന കാലം തൊട്ട് തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നല്ല ഭംഗിയുള്ള കൈയക്ഷരം വേണമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് വായിച്ച് പഠിക്കുന്നതിന് പകരം എഴുതി പഠിക്കുമായിരുന്നു. ധാരാളം ടെക്സ്റ്റുകൾ ഞാനിങ്ങനെ പകർത്തി വയ്ക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിന് ഗുണമുണ്ടായി. ഭംഗിയുള്ള കൈയക്ഷരമെന്ന് പലരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം. അതിലുപരി
ഭംഗിയുള്ള കൈയക്ഷരത്തിൽ എഴുതുക എന്നുള്ളത് എനിക്കൊരു ക്രേസാണ്. ഐ സ്റ്റിൽ റൈറ്റ്, ഐ സ്റ്റിൽ യൂസ് പെൻസിൽ ആൻഡ് ഐ ലവ് ഇറ്റ്. മഴത്താളത്തിനൊരു വശ്യത ഉണ്ടെന്ന് തോന്നിയിട്ടില്ലേ? മഴത്തുള്ളികൾ താഴെ വന്ന് പതിക്കുന്ന ആ ശബ്ദം, അത് നമ്മളെ ചിലപ്പോൾ സന്തോഷിപ്പിക്കും, ചിലപ്പോൾ സങ്കടപ്പെടുത്തും, ചിലപ്പോൾ നമ്മളെ റൊമാൻറ്റിക് ആക്കും. ഇതൊക്കെ മനസ്സിൻ്റെ ഒരു മാജിക്കാണ്. പാവം മഴ ഇതൊക്കെ എന്തെങ്കിലും അറിയണ്ടോ എന്തോ. വായിക്കാൻ അങ്ങനെ പ്രത്യേക സമയം കാലമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ വായിക്കാം. പക്ഷേ ജനലിന് പുറത്ത് നല്ല മഴ, ചൂടുള്ളൊരു കോഫി, മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ ഉണർത്താൻ പ്രേരിപ്പിക്കുന്ന നല്ലൊരു ബുക്ക്, ദാറ്റ് ഈസ് എ ക്ലാസിക് കോമ്പിനേഷൻ. മനസ്സിനെ പോസിറ്റീവാക്കി നിർത്താൻ സംഗീതത്തെ പോലെ തന്നെ നല്ലൊരു ടൂളാണ് വായന എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ബിലീവ് മീ, you will not be disappointed. So friends, wish you all a happy day and thanks for watching.